ഇതിനു മുമ്പ് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോ നീ എങ്ങനെയാ പെരുമാറിയെന്ന് ഓർക്കുന്നുണ്ടോ? അന്ന് അന്ന് അങ്ങനെ പെരുമാറിയ നീ ഇന്ന് ഇങ്ങനെ. എന്റെ മാറ്റങ്ങൾക്ക് കാരണം വേറെ ആരുമല്ല, അമ്മ തന്നെയാ. അമ്മയുടെ പ്രവൃത്തികളാ. എന്തെങ്കിലും നിങ്ങൾ നന്നാവുന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ഇന്നത്തെ സംഭവത്തോടെ അതും തീർന്നു. എന്തായാലും എല്ലാം നല്ലതിനാ. ഇനി നിങ്ങൾ ചെയ്തു കൂട്ടുന്നെല്ലാം എനിക്ക് വേണ്ടിയാണെന്ന് പറയില്ലല്ലോ. നിനക്കൊന്നും ഇപ്പോ മനസ്സിലാവില്ല. ജീവിതത്തിൽ നീ എന്റെ വില മനസ്സിലാക്കുന്ന സിറ്റുവേഷൻസ് വരും. അന്ന് ഈ പറഞ്ഞതെല്ലാം നീ തന്നെ തിരുത്തി പറയും. അതുവരെ നിനക്ക് ഞാൻ ശത്രുവായിരിക്കും. സാരമില്ല, എല്ലാം കാലം തെളിയിച്ചോളും. ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതും നശിപ്പിക്കുന്നതും പണം തന്നെയാ. അത് നിനക്ക് അധികം താമസിക്കാതെ മനസ്സിലാവും. ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതും നശിപ്പിക്കുന്നതും പണമല്ലമ്മേ, അത് സ്നേഹവും ആത്മാർത്ഥതയുമാണ്. അത് രണ്ടും ഉണ്ടെങ്കിൽ പണം ഒരു പ്രശ്നമേ അല്ല. ജോലിയും വരുമാനവും ഒന്നുമില്ലാതെ ഒരു മാസം നീ ജീവിച്ചു നോക്ക്. എന്നിട്ട് വിശക്കുമ്പോ കുറച്ച് സ്നേഹവും ആത്മാർത്ഥതയും എടുത്ത് പുഴുങ്ങി തിന്ന് രണ്ടുപേരും. തത്വങ്ങളൊക്കെ പറയാൻ നല്ല എളുപ്പാ. ജീവിതത്തിൽ ഇല്ലായ്മയുടെ ബുദ്ധിമുട്ടുകളും അവഗണനയൊക്കെ അനുഭവിച്ചിട്ടുള്ളവർക്ക് അതിന്റെ വേദന മനസ്സിലാവും. അത് പറഞ്ഞു മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടൊരു കാര്യമില്ല. സ്വയം അനുഭവിച്ച് തന്നെ അറിയണം. ഇങ്ങനെയാണ് നിങ്ങളുടെ പോക്കെങ്കിൽ അധികം താമസിക്കാതെ രണ്ടുപേരും അതൊക്കെ അനുഭവിക്കും. അന്നെങ്കിലും നിനക്കൊക്കെ തിരിച്ചറിവുണ്ടായാ മതി. എന്നാലും വലിയ കഷ്ടമായി പോയി സാർ. അത്രയും പാടുപെട്ട് അവരെ പിടിച്ചിട്ടും മുൻകൂർ ജാമ്യത്തിന്റെ പേരും പറഞ്ഞ് അവർ പുല്ലുപോലെ ഇറങ്ങിപ്പോയി. നമ്മുടെ നാണം കെട്ടത് മിച്ചം. ആ പബ്ലിക് പ്രോസിക്യൂട്ടർ കൃത്യസമയത്തോടെ ഹാജരായി അവർക്കെതിരെ എവിഡൻസ് കൊടുത്ത് ഒബ്ജക്ഷൻ ഫയൽ ചെയ്തിരുന്നെങ്കിൽ അവർക്ക് മുൻകൂർ ജാമ്യം കിട്ടില്ലായിരുന്നു. ഇതയാള് മനഃപൂർവ്വം പണിയുന്നതാ. അറസ്റ്റിന് മുമ്പ് അയാളെ കണ്ട് സംസാരിച്ച് കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കിയിരുന്നത്. എന്നിട്ട് ഇങ്ങനൊരു ചതിയെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിൽ ഇത് അയാളറിയാതെ വേറെ വഴിയിൽ ഡീൽ ചെയ്താനെ. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ സാർ, അവർ രക്ഷപ്പെട്ടു. പ്രോസിക്യൂട്ടറെ രാഷ്ട്രീയക്കാർ സ്വാധീനിച്ചതാവാനാ സാധ്യത. എന്നെ ഒരുപാട് പേര് വിളിച്ചിരുന്നു. അവർക്ക് എന്നെ സ്വാധീനിക്കാൻ പറ്റില്ലെന്ന് ഉറപ്പായതുകൊണ്ടാവും ഇങ്ങനൊരു വഴി നോക്കിയത്. ശരത്ത് പറഞ്ഞതുപോലെ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത് ഒന്നിന്റെ അവസാനമല്ല. രാജേശ്വരിയുടെ പേരിൽ ഒരുപാട് കേസുകളുണ്ട്. ഓരോ കേസിലും ആരെയൊക്കെ നമ്മൾ ബ്ലോക്ക് ചെയ്യണമെന്ന് അറിഞ്ഞു വരികയല്ലേ. ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, രാജേശ്വരിയെ പൂട്ടുമ്പോ കത്രിക പൂട്ടിട്ട് പൂട്ടണമെന്ന്. അല്ലെങ്കിൽ അവർ ചാടിപ്പോവും. അടുത്ത പ്രാവശ്യം ഇങ്ങനൊരു അബദ്ധം പറ്റരുത്. ശരിക്കും പ്രിപ്പയർ ചെയ്തിട്ട് വേണം അവരെ അറസ്റ്റ് ചെയ്യാൻ സാർ. എന്റെ വക്കീല് തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറായി വന്നതുകൊണ്ടാണ് എസ് പിയുടെ പ്ലാൻ പൊളിഞ്ഞത്. മിനിസ്റ്റർ വിളിച്ചൊരു താങ്ക്സ് പറയാം. സാർ, ഈ രണ്ട് പേപ്പറിലൂടെ ഉറപ്പുവാണ്. ഹലോ. ഹലോ സാർ, രാജേശ്വരിയാണ്. കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തിട്ടുണ്ട്, ഹാപ്പി ആയില്ലേ? ആയി സാർ. അതിന് നന്ദി പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. അതൊക്കെ പാർട്ടി ഫണ്ടായിട്ടും പേഴ്സണലായിട്ടൊക്കെ
ട്രാൻസ്ഫർ ചെയ്താ മതി. അപ്പോ ശരി, കുറച്ച് തിരക്കില്ല. ശരി സർ. കുറേ ഒഴിവ് പറഞ്ഞെങ്കിലും അയാളെ കൊണ്ട് ഉപകാരം ഉണ്ടായല്ലോ. എന്തായാലും കുറച്ച് കാശ് ഉടനെ ട്രാൻസ്ഫർ ചെയ്തേക്കാം. എന്നാലും ആ പബ്ലിക് പ്രോസിക്യൂട്ടർ വല്ലാത്തൊരു ചതിയാ ചെയ്തത്. അയാളെ വിളിച്ചാ ഒന്ന് പറയേണ്ടതാണ്. എസ് പി ആണല്ലോ വിളിക്കുന്നത്. രാജേശ്വരിയുടെ കേസിൽ ഞാനാ കളിച്ചെന്ന് മനസ്സിലായി കാണും. എങ്ങനെ ഡീൽ ചെയ്യും? എന്തു പറഞ്ഞാലും കേട്ടോണ്ടിരിക്കാം, അല്ലാതെ വേറെ വഴിയില്ല. ഹലോ ഹലോ, കേൾക്കാമോ? കേൾക്കാം. നിങ്ങൾ എന്ത് പണിയെ കാണിച്ചെ? എന്താ ആ രാജേശ്വരിയുടെ കേസ് നിങ്ങളുമായി ഡിസ്കസ് ചെയ്തിട്ടല്ല ഞാൻ പ്രൊസീഡ് ചെയ്തത്? എന്നിട്ട് നിങ്ങൾ എന്നെ കാലുവാരി അവർക്ക് മുൻകൂർ ജാമ്യം കിട്ടാൻ വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തില്ലേ? വാങ്ങുന്ന ശമ്പളത്തിനോടോ ചെയ്യുന്ന ജോലിയോടോ ഒരു തരിയെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരം ഒരു ചതി നിങ്ങൾ ചെയ്യുമായിരുന്നോ? ഭയങ്കര മോശമായിപ്പോയി. നിങ്ങളെക്കുറിച്ചേ ഞാൻ ഇങ്ങനൊന്നുമല്ല കരുതി. അത് പിന്നെ ഞങ്ങളുടെ ജോലി അറിയാമല്ലോ. ഓഫീസ് തുറന്നു വെച്ചിരുന്ന വല്ലപ്പോഴും ഒരു കേസ് കിട്ടുന്നത്. ഈ രാഷ്ട്രീയക്കാരുടെ കൈയും കാലും പിടിച്ച പബ്ലിക് പ്രോസിക്യൂട്ടർ ആവുന്നത്. അപ്പോ അവര് പറയുന്നത് ഞങ്ങൾ കേൾക്കുന്നത് സ്വാഭാവികം. നിലനിൽപ്പിന്റെ പ്രശ്നമായതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഞാനങ്ങനെ ചെയ്യില്ലായിരുന്നു. ഞാൻ വന്ന് സംസാരിച്ചപ്പോഴേ നിങ്ങളൊരു സൂചന തന്നിരുന്നെങ്കിൽ വേറെന്തെങ്കിലും വഴി നോക്കായിരുന്നു. ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി പോയില്ലേ? അല്ല, നമ്മൾ തമ്മിൽ സംസാരിച്ചതിന് ശേഷമാ അവരെന്നെ വിളിച്ചത് ആവശ്യപ്പെട്ടത്. ഇനിയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇത് വളരെ മോശമായി പോയി. ഹലോ. ഹലോ മാഡം, കമ്പനിയിലെ തൊഴിലാളികളൊക്കെ ഇളകിയിരിക്കുകയാണ്. അവരിനി മഹേന്ദ്രനെ കാണാതെ ജോലിക്ക് കയറില്ല എന്നാണ് പറയുന്നത്. മഹേന്ദ്രനെ കാണാതായിട്ട് ഇത്ര നാളായി, ഇപ്പൊ എന്താ അവർക്ക് പെട്ടെന്ന്? സീതയുടെ വാർത്തകളൊക്കെ ചാനലിലൊക്കെ വന്നില്ലേ, അതിന്റെ ഇതാണ്. മാഡം വന്നൊന്ന് നേരിട്ട് സംസാരിച്ച ചിലപ്പോ ശരിയാവും. ശരി, ഞാൻ വരാം. എല്ലാം ആ സീത കാരണം. മണ്ണെണ്ണ ഒഴിച്ചത് ഒറിജിനൽ ആയിരുന്നെങ്കിൽ അവളെ കൊണ്ടുള്ള ശല്യം ഇപ്പൊ തീർന്നു കിട്ടിയനെ. അതെ അതെ, പക്ഷെ പച്ചവെള്ളമല്ലേ അവൾ ഒഴിച്ചത്. ശരി, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഉടനെ അങ്ങോട്ട് വരാം. ശരി മാഡം. അവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്ന് കോംപ്രമൈസ് ആക്കാൻ പറ്റുമെന്ന് നോക്കാം. ശരി മാഡം. ശരി. ഓരോരോ തലവേദനകള് എന്നും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എത്രയും പെട്ടെന്ന് കല്യാണിനെ മഹേന്ദ്രനെ കണ്ടെത്തണം. അതെ മാഡം. മഹേന്ദ്രനെ കോടതിയിൽ ഹാജരാക്കേണ്ട സമയം എടുത്തിട്ടുണ്ട്. മഹേന്ദ്രൻ സാക്ഷി പറഞ്ഞില്ലെങ്കിൽ ആ കേസ് തള്ളിപ്പോവും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. രാജേശ്വരി അമ്മ എവിടെയുണ്ടെന്ന് കണ്ടുപിടിച്ചാലേ കല്യാണിലേക്കും മഹേന്ദ്രനിലേക്കും പെട്ടെന്ന് എത്താൻ സാധിക്കൂ. എല്ലാവരും ജോലിയെല്ലാം നിർത്തിവെച്ച് എല്ലാ സ്ഥലങ്ങളും അന്വേഷിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് എങ്കിൽ പല ഗ്രൂപ്പുകളായി പിരിഞ്ഞ് പല വഴിക്ക് അവരോട് അന്വേഷിക്കാൻ പറയൂ. ത്യാഗരാജൻ അവരെ കോർഡിനേറ്റ് ചെയ്താൽ മതി. ശരി, എന്ത് വിവരം കിട്ടിയാലും ഉടനെ എന്നെ അറിയിക്കണം. ശരി മാഡം, ഞാനൊന്ന് ഇറങ്ങട്ടെ. ഒട്ടും താമസിയാതെ അന്വേഷണം തുടങ്ങാം. ശരി. രമേശ് എത്തിയോ? ഇറങ്ങുവാണോ? കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഡീറ്റെയിൽസ് സീതാ മാഡം പറയും. ശരി മാഡം. രമേശ് ഇരിക്കും. എന്തായി കാര്യങ്ങൾ? തൊഴിലാളികൾ ഒറ്റക്കെട്ടായി കൂടെയുണ്ട്. അവരുടെ സ്നേഹമാണ് ഇപ്പോൾ ഉള്ളൊരു ശക്തി. അവരെങ്ങനെ സ്നേഹിക്കാതിരിക്കും? നിങ്ങൾ രണ്ടുപേരും, അതായത് കല്യാണും സീതയും, മുതലാളിമാരായിട്ടല്ലോ അവരോട് ഇടപെടുന്നത്. ഒരു രൂപ പോലും ലാഭമായിട്ട് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുന്നുമില്ലല്ലോ. മുഴുവൻ തൊഴിലാളികൾക്ക് തന്നെ വിരിച്ചു കൊടുക്കുമല്ലേ?
ലോകത്തെവിടെ കാണും ഇങ്ങനെ ഒരു കമ്പനിയും മുതലാളിയും? സാധാരണ എല്ലാവരും എന്താ ചെയ്യുക? തൊഴിലാളികൾക്ക് അർഹമായ കൂലി പോലും കൊടുക്കാതെ അവരെ പണിയെടുപ്പിച്ച് പിഴിഞ്ഞ് കീശ വീർപ്പിക്കാനല്ലേ നോക്കുന്നത്? നിങ്ങൾ അതിൽ നിന്നും വ്യത്യസ്തരായതുകൊണ്ട് അവർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. എന്റെ അമ്മ ഒരു തയ്യൽക്കാരിയായിരുന്നു, ഒത്തിരി കഷ്ടപ്പെട്ട. ഞാനും എന്റെ അനിയത്തി സ്വാതിയും വളർന്നത് അമ്മ പോയി കഴിഞ്ഞ് അവളെ വളർത്താനും പഠിപ്പിക്കാനും ഞാനും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇല്ലായ്മകളിലെ കഷ്ടപ്പാട് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നവർ ഞങ്ങൾക്കുണ്ടാക്കി തരുന്ന ലാഭം അവർക്കും വീതിച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്. അത് സീതയുടെയും കല്യാണിന്റെയും വലിയ മനസ്സാണ്. നിങ്ങളുടെ കമ്പനിയെ കുറിച്ച് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു സ്റ്റോറി ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തതുമാണ്. പക്ഷേ ഓരോ തിരക്കുകൾ കാരണം നടന്നില്ല. ഇനിയിപ്പോ എല്ലാം കൂടെ ചേർത്ത് ഡീറ്റെയിൽ ആയിട്ട് ഒരെണ്ണം ചെയ്യാം. ത്യാഗരാജൻ എന്താ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു പോയത്? ഡീറ്റെയിൽസ് സീത പറയൂന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് കല്യാണിനെയും മഹേന്ദ്രനെയും കണ്ടുപിടിക്കാൻ തൊഴിലാളികൾ പല ഗ്രൂപ്പുകളായി പിരിഞ്ഞ് അന്വേഷിക്കുകയാണ്. അത് കോർഡിനേറ്റ് ചെയ്യുന്നത് ത്യാഗരാജനാ. ത്യാഗരാജൻ അതിന്റെ കാര്യത്തിനായി പോയതാണ്. ഹലോ. ആ ഓക്കെ, ഞാൻ ഉടനെ എത്താം. ശരി, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്തെത്തണം. കല്യാണിന്റെയും മഹേന്ദ്രന്റെയും ഓരോ ഫോട്ടോ എനിക്ക് സെൻഡ് ചെയ്തേക്ക്. ഓൺലൈൻ വഴിയുള്ള ബാക്കി പണികൾ ഞാൻ നോക്കിക്കോളാം. എന്നാ ഞാൻ അറിയട്ടെ. ശരി ശരി. ഭഗവാനെ, കൃഷ്ണ അവരെ പെട്ടെന്ന് കാണിച്ചു തരണേ. തൊഴിലാളികളെ കയ്യിലെടുത്ത് കമ്പനി നശിപ്പിക്കാനുള്ള ശ്രമമാണ് സീത നടത്തുന്നത്. അത് തടയണം. അജയനും സ്വാതിയും ഇപ്പോ എന്നോട് ഉടക്കി നിൽക്കുകയാണ്. അവരെ എങ്ങനെയെങ്കിലും എന്റെ വശത്തേക്കാക്കണം. അജയൻ ഉടക്കി നിന്നാലും പോട്ടേന്ന് വെക്കാം. പക്ഷേ കുഞ്ഞ് ജനിക്കുന്നതുവരെ സ്വാതി എന്റെ ഭാഗത്തുണ്ടായേ തീരും. അത് കഴിഞ്ഞ് അവൾ എന്തെങ്കിലും ചെയ്യട്ടെ. അജയ്, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നമ്മളിങ്ങനെ ഒരു വീട്ടിൽ കഴിഞ്ഞിട്ടൊരു കാര്യവുമില്ല. എന്റെ ഭാഗത്തു നിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നിങ്ങൾ കരുതുന്ന പോലെ ഒന്നുമല്ല. ശരി, ഞങ്ങൾ ഒന്നും കരുതുന്നില്ല. കല്യാണേട്ടനെയും അച്ഛനെയും നിന്നുവിനെയും അമ്മ തിരിച്ചുകൊണ്ടുവാ. കല്യാണിനെ എന്റെ കയ്യിൽ കിട്ടിയതാണ്. തിരിച്ചു കൊണ്ടുവരാമെന്ന് ഞാൻ നിനക്ക് വാക്കും തന്നതാ. എന്റെ കയ്യിൽ കിട്ടുമ്പോ കല്യാൺ ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. അത് മാറ്റാൻ കല്യാണിനെ ഞാൻ ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി. സീത അവിടെ ചെന്ന് വേഷം മാറി CID കളിച്ച് മൊത്തം പ്രശ്നമാക്കി. അച്ഛനെ ഞാൻ കൊണ്ടുപോകുന്നത് മോള് പറഞ്ഞിട്ടാ. അജയദേവൻ സീതയോട് എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ചിട്ട് അവള് അതെല്ലാം വിശ്വസിച്ചിരിക്കുക. അതാണ് അച്ചു എന്റെ മകളാണെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. മിന്നുവിനെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. സീതേച്ച് ഹോസ്പിറ്റലിൽ പോയി എന്ത് പ്രശ്നം ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്? കല്യാണേട്ടനെ അന്വേഷിച്ച് സീതേച്ച് അവിടെ പോയതാണോ കുറ്റം? കല്യാണിനെ അന്വേഷിച്ച് അങ്ങോട്ട് സീത പോയതില് ഒരു തെറ്റുമില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഭർത്താവാണെന്ന് പറഞ്ഞ് കൂടെ ഒരുത്തനെ താമസിപ്പിച്ചിട്ടും കൂടി ഉണ്ടായിരുന്നു. നിങ്ങള് അന്വേഷിച്ചു നോക്ക്. സീത എവിടെ പോയാലും നിഴല് പോലെ അവൻ കൂടെ ഉണ്ടാവും.
അവര് രണ്ടുപേരും കൂടി ചേർന്നാണ് കല്യാണിന്റെ ഓർമ്മ നശിപ്പിക്കാൻ ഒരു മരുന്ന് കമ്പനിക്ക് ലക്ഷങ്ങൾ വാങ്ങി സമ്മതപത്രത്തിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് നുണയാണോ സത്യമാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് അന്വേഷിക്കേ. എന്നിട്ട് നിങ്ങള് എന്നെ എന്തു വേണമെങ്കിലും പറ. എപ്പോഴും സീത പറയുന്നത് മാത്രം വിശ്വസിക്കാതെ ഞാൻ പറയുന്നതിലും എന്തെങ്കിലും ഒരു സത്യമുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അതുകൂടി വിശ്വസിക്കേ. ഇപ്പോ അവള് തൊഴിലാളികളെ കയ്യിലെടുത്ത് കമ്പനി പൂട്ടിക്കാനുള്ള പണി നടത്തിക്കൊണ്ടിരിക്കുക. ഇനി ഞാൻ തന്നെ പോയി അതും സംസാരിച്ച് ശരിയാക്കണം. ഹാ, ഞാൻ ഇറങ്ങുന്നു. ആ, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് ആ ഹോസ്പിറ്റലിലോ പോലീസ് സ്റ്റേഷനിലോ ആ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ആരോടെങ്കിലുമോ നിങ്ങൾ വിളിച്ചോ പോയോ അന്വേഷിക്കും. സത്യമായിരിക്കോ? എന്തെങ്കിലുമൊക്കെ കള്ളത്തരം ഒപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. എന്നാലും ഇത്ര കോൺഫിഡൻസോടുകൂടി പറയുമ്പോ ഞാൻ എന്തായാലും സീതേച്ചോട് തന്നെ വിളിച്ചു ചോദിക്കാം. രാജേശ്വരി അമ്മ പറഞ്ഞതിൽ സത്യം ഉണ്ടാവോ? സീതേച്ചി എന്ന ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കല്യാണത്തിന് പരീക്ഷയ്ക്കും വിട്ടുകൊടുക്കാൻ സീതേച്ചി സമ്മതിക്കോ? ഒരിക്കലും സീതച്ച് സമ്മതിക്കാൻ സാധ്യതയില്ല. പിന്നെ എന്തായിരിക്കും ഒപ്പിട്ട് കൊടുത്തെന്ന് രാജശ്രമം ഇത്ര ഉറപ്പിച്ചു പറയുന്നത്? പിന്നെ ആ എസ് ഐയോടൊപ്പം സീതച്ച് നടക്കുന്നു എന്ന് പറയുന്നതില് എന്ത് സത്യാണുള്ളത്? അത് കല്യാണത്തിനെ കണ്ടെത്താൻ വേണ്ടി നടന്നതാണെന്ന് കരുതാം. എങ്കിലും ആശുപത്രിയിലെ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞ് ഇത്രയും ദിവസം കഴിഞ്ഞു എന്ന് പറയുമ്പോ എന്തായാലും സീതേച്ചയെ വിളിച്ചു ചോദിക്കാം. ഹലോ ചേച്ചി, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. പറഞ്ഞു മോളെ. കല്യാണേട്ടനെ പുതിയ മരുന്ന് പരീക്ഷിക്കാൻ സീതേച്ച സൈൻ ചെയ്ത് കൊടുത്തു എന്ന് പറയുന്നത് സത്യമാണോ? ഞാൻ എങ്ങനെ ചെയ്യുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ സ്വാതി? എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇതൊക്കെ നിന്നോട് പറയുന്നത് ആ രാജേശ്വരി ആയിരിക്കും. അവര് പറയുന്നത് കേട്ടല്ലേ, നീ അച്ഛനെയും മിന്നുവിനെയും കൊണ്ടുപോയി കളഞ്ഞത്. ആദ്യം അവരെ കണ്ടുപിടിക്കാനുള്ള വഴി നോക്ക്. എന്നെ ചോദ്യം ചെയ്യാൻ നടക്കാതെ ആ രാജേശ്വരിയോട് അവരെ തിരിച്ചു തരാൻ പറ. അത് കഴിഞ്ഞിട്ട് ഇനി സംസാരിച്ചാ മതി. ഹലോ, ഹലോ ചേച്ചി, കട്ട് ചെയ്തല്ലോ, ഒന്നും ചോദിക്കാനും പറ്റിയില്ല. ഹലോ. ഹലോ സീത മാഡം, ഞാൻ ത്യാഗരാജനാണ്. ആ, മനസ്സിലായി, പറഞ്ഞോളൂ. രാജേശ്വരി മാഡത്തിന്റെ ഫാക്ടറിയിലെ തൊഴിലാളികൾ പണിമുടക്കിയ കാര്യം മാഡം അറിഞ്ഞായിരുന്നോ? അറിഞ്ഞായിരുന്നു. ആ തൊഴിലാളികളോട് സംസാരിക്കാൻ രാജേശ്വരി മാഡം വരുന്നുണ്ട്. നമുക്കവരെ വേണമെങ്കിൽ പൊക്കാൻ പറ്റിയ അവസരമാണ്. ത്യാഗരാജൻ ബാക്കിയുള്ളവരെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് റെഡിയായി നിന്നു, ഞാനങ്ങ് എത്തിക്കോളാം. ശരി മാഡം. ഇത് കല്യാണിന്റെ കമ്പനിയിലെ തൊഴിലാളികളല്ലേ? അതെ. ഇവരെന്തിനാ എന്റെ വണ്ടി തടയുന്നത്? താൻ എന്തിനാ കാറ് നിർത്തിയത്? ഓടിച്ചു കേറ്റ് കൗമാരുടെ നെഞ്ചത്തേക്ക്. അയ്യോ മാഡം, അവര് നമ്മളെ കൊന്നുകളയും. എന്താ കാര്യം? എന്തിനാ വണ്ടി തടഞ്ഞത്? നിങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങണം. എന്തിന്? ആവശ്യമുണ്ട്. ഞങ്ങളുടെ മഹേന്ദ്രനും കല്യാൺ സാറും എവിടെയുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോയാ മതി.
ഇല്ലെങ്കിൽ നീയൊക്കെ എന്തു ചെയ്യും? എന്താ ചെയ്യാൻ പോണോന്ന് ഇനി പറച്ചിലല്ല, പ്രവൃത്തിയേ ഉള്ളൂ. ചെയ്ത വേണം.